സെമി സിൽക്ക് വേർഷനിലുള്ള 2 സാരികളാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ പ്യോർ സിൽക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പ്യോർ ടസർ സിൽക്ക്, ദേശി ടസർ സിൽക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ബോഡിയിൽ ചെക്ക് സെറി വീവിങ്ങും ബോർഡറിൽ ഒരു സെറി വീവിങ്ങും പിന്നെ അതിൻ്റെ മുന്താണിയിലും പിന്നെ ബ്ലൗസിലും ഹാൻഡ് പെയിൻറ്റഡ് അങ്ങനത്തെ സാരികൾ നമ്മൾ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ പ്രൈസ് ഏകദേശം ഒരു 8,000 മേളിലോട്ടാണ് വരിക, ഹാൻഡ് പെയിൻറ്റഡ് ആയിട്ടുള്ള പ്യോർ സിൽക്കിൻ്റെ. അതിൻ്റെ ഒരു സെമി സിൽക്ക് വേർഷനാണ് ഈ 2 സാരികളും. ഫസ്റ്റ് ഒരു ഡീപ്പ് പേർപ്പിളാണ്, രണ്ടാമത്തതൊരു പിങ്ക് കളറുമാണ്, റാണി പിങ്ക് കളറുമാണ് രണ്ടാമത്തെ സാരി. നമുക്ക് സാരികൾ കാണാം.